ഈസ്റ്റ് ബംഗാളിനെതിരായ ആദ്യ മത്സരത്തിലെ വിജയം പിന്നീട് രണ്ട് ഹോം മത്സരങ്ങൾ ഉൾപ്പെടെ മൂന്ന് തുടർ പരാജയങ്ങൾ ഇതിനെല്ലാം പുറമെ മുംബൈക്കെതിരായ മത്സരശേഷം ആരാധകനെതിരെ ക്യാപ്റ്റൻ ജസലിൻ്റെ അസഭ്യവർഷവുമെല്ലാം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ് കൂടുതൽ വിശദാംശങ്ങളിലേക്കടക്കം അതിനുമുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽബട്ടൺ ഇന്നേബിൾ ചെയ്യാനും മാർക്കരുത് പുതിയ സീസണിൽ ആദ്യത്തെ നാല് മത്സരങ്ങളിൽ മൂന്നിലും തോറ്റതോടെ ബ്ലാസ്റ്റേഴ്സിൽ വലിയ മാറ്റത്തിനും മാനേജ്മെന്റ് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട് ക്യാപ്റ്റൻ ജസലിനെ മാറ്റാൻ മാനേജ്മെന്റ് തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ക്യാപ്റ്റൻ എന്ന നിലയിലും അല്ലാതെയും ജസലിന്റെ പ്രകടനത്തിൽ മാനേജ്മെന്റ് തൃപ്തനല്ല കഴിഞ്ഞ ദിവസത്തെ പ്രകടനത്തിനു ശേഷം ഒരു ആരാധകനെ അപമാനിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നടത്തിയ കമന്റുകളും മാനേജ്മെന്റിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് മാനേജ്മെന്റ് ഇക്കാര്യത്തിൽ താരത്തോടെ വിശദീകരണം തേടിയെന്നുമാണ് ലഭിക്കുന്ന വിവരം കോച്ചി ഇവാൻ ഊക്കമനോവിച്ചും ഇക്കാര്യത്തിൽ താരത്തെ പിന്തുണച്ചിട്ടില്ല ആരാധകർക്കെതിരെ ഇത്തരത്തിലുള്ള പെരുമാറ്റം അംഗീകരിക്കാനാവില്ലെന്നാണ് ഇവാൻ ഊക്കമനോവിച്ചിന്റെ നിലപാട് കളിക്കാർ ആരാധകരോട് പ്രകോപനപരമായി പെരുമാറുന്നത് അംഗീകരിക്കാനാകില്ലെന്നാണ് ക്ലബ്ബ് നിലപാട് ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കാൻ താരങ്ങൾ ശ്രമിക്കണമെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കുന്നു ജസേലിനെ മാറ്റുമ്പോൾ നായകനായി ലൂണയെ കൊണ്ടുവരാനാണ് സാധ്യത കഴിഞ്ഞ വർഷം ലൂണ ക്യാപ്റ്റനായ ശേഷം കളിക്കാരിൽ കൂടുതൽ പോരാട്ട നിറയ്ക്കാൻ സാധിച്ചിരുന്നു മുംബൈക്കെതിരായ മത്സര ശേഷം ജസലിന്റെ പ്രകടനത്തിൽ അസംതൃപ്തി പ്രകടിപ്പിച്ച നിരവധി ആരാധകർ രംഗത്തെത്തിയിരുന്നു ജസലിനെ മാറ്റി ലൂണയെ ക്യാപ്റ്റൻ ആക്കണമെന്ന ആവശ്യവും ആരാധകർ മുന്നോട്ട് വെച്ചിരുന്നു നോർത്ത് ഈസ്റ്റിനെതിരായ അടുത്ത മത്സരത്തിൽ ക്യാപ്റ്റന്റെ അംബാൻഡുമായി ലൂണ കളത്തിലിറങ്ങുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ വീഡിയോ അവസാനിക്കേണ്ട ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുമുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽബട്ടൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത് നിങ്ങൾ കൂടി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ടും ചെയ്യുക മറ്റൊരു നമസ്കാരം